സ്ഥിരമായിട്ടുള്ള കൂർക്കം വലി ഉറക്കം കെടുത്തുന്ന ഒരു ശബ്ദ പ്രശ്നം മാത്രമല്ല. സ്ഥിരമായിട്ട് കൂർക്കം വലിക്കുന്നവർക്ക് രാത്രിയിലുള്ള ശ്വാസതടസ്സം, ആങ്സൈറ്റി, ഓർമ്മക്കുറവ്, ശ്രദ്ധക്കുറവ്, അമിത രക്തസമ്മർദ്ദം, ലൈംഗിക താല്പര്യക്കുറവ്, അമിതവണ്ണം, ജീവിതശൈലി അസുഖങ്ങൾ എന്നിവ വരാൻ സാധ്യത കൂടുതലാണ്. സ്ഥിരമായിട്ട് കൂർക്കം വലിക്കുന്നവർ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ വീട്ടിൽ തന്നെ കൂർക്കം വലി പരിഹരിക്കാൻ പറ്റും. 1. സ്ഥിരമായി വ്യായാമം ചെയ്ത് ഭക്ഷണം നിയന്ത്രിച്ച് അമിതവണ്ണം കുറച്ചു കൊണ്ടുവരിക. അമിതവണ്ണമാണ് കൂർക്കം വലിയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം. 2. നിങ്ങൾ കിടക്കുമ്പോൾ മലർന്നു കിടക്കരുത്, ഒരു സൈഡ് ചെരിഞ്ഞ് കിടക്കുക. 3. കിടക്കുന്ന സമയത്ത് തലയുടെ ഭാഗം ഒരു പില്ലോ വെച്ച് ഉയർത്തി വെക്കുക. 4. നിങ്ങൾക്ക് മദ്യപാനമോ സ്മോക്കിങ്ങോ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് നിർത്തുക. ഉറക്കത്തിന് തൊട്ടു മുമ്പ് ചായ, കാപ്പി എന്നിവ കുടിക്കരുത്. 5. ഉറക്കത്തിന് 2 മണിക്കൂർ മുമ്പേ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുക. 6. നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കുക. 7. ശരീരത്തിന് 6 മണിക്കൂർ ഉറക്കം അത്യാവശ്യമാണ്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തിട്ട് നിങ്ങളുടെ കൂർക്കം വലിക്ക് മാറ്റമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു വൈദ്യസഹായം തേടുക. ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിവുകൾക്ക് ഈ പേജ് ഫോളോ ചെയ്യുക.